കെ ബാബുവിന് എതിരെയുള്ള അന്വേഷണം കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് വിജിലൻസ്. ബാബുവിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള അവസാന ശ്രമത്തിലാണ് വിജിലൻസ് ഇപ്പോൾ. ബാബുവിന്റെയും ഇളയ മകൾ ഐശ്വര്യയുടെയും ബാങ്ക് ലോക്കറുകൾ വിജിലൻസ് ഇന്ന് പരിഗണിക്കും. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ മുൻമന്ത്രി കെ ബാബുവിനെതിരെ അന്വേഷണം ശക്തമാക്കുകയാണ് വിജിലൻസ്. ബാബുവിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ തേനിയിലെ ഭൂമിയിടപാട് രേഖകൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് വിജിലൻസ് ശ്രമം തുടങ്ങിയിരിക്കുന്നത്. തമിഴിലുള്ള താരം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താനുള്ള നീക്കം അവസാനഘട്ടത്തിലാണ്. ബാബുവിന് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതേസമയം കെ ബാബുവിന്റെയും ഇളയ മകൾ ഐശ്വര്യയുടെയും ബാങ്ക് ലോക്കറുകൾ ഇന്ന് പരിശോധിക്കും. ഐശ്വര്യയുടെ പേരിൽ യൂണിയൻ ബാങ്കിന്റെ പൊന്നുരുതി ബ്രാഞ്ചിലുള്ള ലോക്കറാണ് വിജിലൻസ് ആദ്യം പരിശോധിക്കുക. തുടർന്ന് ഉച്ചയോടെ എസ് ബി ടിയുടെ തൃപ്പൂണിത്തുറയിലുള്ള ബ്രാഞ്ചിൽ കെ ബാബുവിന്റെ ലോക്കർ പരിശോധിക്കും. കേസിന് ഗുണകരമായ എന്തെങ്കിലും തെളിവുകൾ ഈ ലോക്കറിൽ നിന്ന് ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം രണ്ട് ദിവസത്തിനുള്ളിൽ കെ ബാബുവിനെ വിളിച്ചു വരുത്തി വിജിലൻസ് ചോദ്യം ചെയ്യും. ബാബുവിന്റെ ബിനാമികളെന്ന് സംശയിക്കുന്ന ബാബുറാമിനെയും മോഹനെയും ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ കെ ബാബുവിന്റെ അടുത്ത സുഹൃത്തും ഉന്നത കോൺഗ്രസ് നേതാവുമായ ബെന്നി ബെഹനാന്റെ സ്വത്ത് വിവരങ്ങളും വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. സോളാർ കേസിൽ ബെന്നി ബെഹനാൻ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് വിജിലൻസിന്റെ സംശയം. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.